ഇനി ഫസ്റ്റ് എസിയെ പരിചയപ്പെടാം. ഇന്ത്യയിലെ ഏറ്റവും ചിലവേറിയ ട്രെയിൻ യാത്രാ ക്ലാസ്സാണ് ഫസ്റ്റ് എസി. ഫസ്റ്റ് എസി സ്ലീപ്പർ ക്ലാസുകൾക്ക് ചിലപ്പോൾ വിമാന നിരക്കിനേക്കാൾ ചാർജ് കണ്ടാലും അത്ഭുതപ്പെടാനില്ല. ഒരുപാട് മികച്ച സംവിധാനങ്ങളാണ് ഈ കോച്ചിൽ ഉള്ളത്. പൂർണ്ണമായും എയർ കണ്ടീഷൻ ആയിരിക്കും ഈ കോച്ച്. പോപ്പുലറായ റൂട്ടുകളിൽ മാത്രമാണ് ഇങ്ങനെയുള്ള ട്രെയിൻ ഉള്ളത്. ഓരോ കമ്പാർട്ട്മെന്റുകളും 2 തരത്തിൽ തരംതിരിച്ചിരിക്കുന്നു. ഇവയിൽ 2 ബെർത്ത് മാത്രമുള്ളവയെ കൂപ്പ എന്നും 4 ബെർത്തുള്ളവയെ ക്യാബിൻ എന്നും വിളിക്കുന്നു. മുഴുവനായും കാർപ്പറ്റ് വിരിച്ചിരിക്കുന്ന ഈ ട്രെയിൻ യാത്ര ചെയ്യുന്നവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഓർഡർ ചെയ്യാവുന്നതാണ്.